അച്ഛനും അമ്മയൊക്കെ ബഹറിനി വന്നിട്ട് ഞങ്ങൾ പുറത്തോട്ടൊന്ന് ഇറങ്ങി. അമ്മ ഇരിക്കുന്നു. കല്ല് വന്നപ്പോൾ മുതൽ അമ്മയുടെ കൂടെ തുമ്മിയും ചെയ്തു. നമ്മുടെയൊക്കെ ഹീറോ സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്ന പോലെ അമ്പരചുംബികളായ ബിൽഡിങ്ങുകൾക്ക് ഇടയിൽ നിന്ന് അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ഒരു ഫോട്ടോ എടുത്തില്ലെങ്കിൽ പിന്നെ എന്ത്. നമുക്ക് നടുക്ക് കയറി പോകുന്നു. അവിടേക്ക് അപ്പോൾ ഇവിടെ ചൂണ്ടയിടുന്ന കണ്ടപ്പോൾ അച്ഛൻ മീനുണ്ടെന്ന് നോക്കാൻ പോയതാണ്. നമ്മുടെ നാട്ടിലപ്പുറത്തല്ല വീടല്ലേ, പിന്നെ ആഴമല്ലയോ? അല്ല ആഴ പറയുന്നു. നമുക്ക് കിട്ടുന്ന മീനാ, സ്ഥിരം കിട്ടുന്ന മീനാ. എനിക്ക് ഇഷ്ടം ഞങ്ങൾ പോകുമ്പോൾ കിട്ടുന്ന മീനാ, അത് സ്ഥിരം കിട്ടും മീൻ. ഇനിയും കുറച്ച് വേറെ കാഴ്ചകളുണ്ട്. വരും ദിവസങ്ങളിൽ കാണാം. ബൈ.